പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ പ്ലസ് വൺ ഇംഗ്ലീഷ് എക്സാമുമായി ബന്ധപ്പെട്ട് ഫോക്കസ് ഏരിയയിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുടെ ഫോക്കസ് ഏരിയയിലെ ചാപ്റ്ററുകളിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ പരിചയപ്പെടുന്ന സെഷൻസ് ആയിരുന്നു. ഇന്ന് നമുക്ക് ദ സെരാങ് ഓഫ് റണാഗഞ്ചി എന്ന ചാപ്റ്ററിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെയാണ് പരിചയപ്പെടുന്നത്. അതിൽ ഒന്നാമത്തെ നമ്മളിവിടെ കാണുന്നത് സെരാങ്ങിൻ്റെ കഥ ക്യാരക്ടർ സ്കെച്ച് എഴുതാനാണ്. സെരാങ്ങിൻ്റെ പേരാണ് ഹസൻ എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ നെയിമാണ് സെരാങ് എന്നുള്ളത്. പ്രൊഫഷണലിൽ അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിന് അറിയപ്പെടുന്നതാണ് അത്. 2019 മാർച്ചിൽ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണിത്. സെരാങ്ങിനെ കുറിച്ച് എഴുതാനുണ്ടായിരുന്നു. സെരാങ്ങിനെയും ഡോക്ടർ എ ജെ കോണിനെയും സംയോജിപ്പിച്ചിട്ടുള്ള ഒരു ക്യാരക്ടർ സ്കെച്ച് ക്വസ്റ്റ്യൻ ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ഹസൻ ഈസ് എൻ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ഇൻ ദ സ്റ്റോറി ദ സെരാങ് ഓഫ് റണാഗഞ്ചി റിട്ടേൺ ബൈ ഡോക്ടർ എ ജെ ക്രോണിൻ. ഹി ഈസ് ദ സെരാങ് ഓഫ് ദ ഷിപ്പ് റണാഗഞ്ചി ആൻഡ് ലുക്സ് ലൈക്ക് എ സ്ക്വാറ്റ് അഗ്ലി നേറ്റീവ് സീ മാൻ. ഒരു തടിച്ച് കാണാനൊന്നും വലിയ ഭംഗിയില്ലാത്ത വളരെ ഉയരം കുറഞ്ഞ ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള കപ്പൽ ജീവനക്കാരനാണ് ആര്, ഹസൻ എന്ന് പറയുന്നത്. വിത്ത് ഷോർട്ട് ലെഗ്സ് ആൻഡ് ഡിസ്പ്രൊപ്പോർഷനേറ്റ് ഹെഡ്. അദ്ദേഹത്തിന് കാലുകളൊക്കെ വളരെ കുറിയതാണ്, ഒരു ഡോർഫ് ലൈക്ക് പേഴ്സൺ ആണ്. അദ്ദേഹത്തിൻ്റെ ഹെഡ് ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആണ്, സാധാരണക്കാരൻ്റെ തല പോലെയല്ല, പല ഒരുമാതിരി സൈസിലുള്ള ഒരു വലിയ തലയ്ക്കുള്ള ഒരു മനുഷ്യൻ. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അത്തരത്തിലുള്ള ആളുകൾ കണ്ടാൽ പലപ്പോഴും ചില ആളുകൾക്കൊക്കെ ഒരു ഡിസ്ലൈക്കാണ് ഫീൽ ചെയ്യാനുള്ളത്. ഹി ഹാസ് ബീൻ വർക്കിംഗ് ഇൻ ദ ഷിപ്പ് ഫോർ 40 years ആൻഡ് ഫോർ 15 years ഇൻ റണാഗഞ്ചി ഇറ്റ് സെൽഫ്. 40 വർഷത്തോളമായിട്ട് കപ്പലുകളിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതിൽ കഴിഞ്ഞ 15 വർഷമായിട്ട് റണാഗഞ്ചിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഹി ഹാസ് നോ ഫാമിലി, ഫ്രണ്ട്സ് ഓർ റിലേറ്റീവ്സ് ഇൻ ഇന്ത്യ. ഇന്ത്യക്കാരാണെങ്കിലും ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ കുടുംബ ബന്ധുക്കളോ ഒന്നുമില്ല. ഈസ് എൻ അൺമാരീഡ് മുസ്ലിം, വിവാഹം കഴിക്കാതെ അവിവാഹിതനായിട്ടുള്ളൊരു മുസ്ലിമാണ്. ഈസ് നോട്ട് അറ്റ് ആൾ ഇൻട്രസ്റ്റഡ് ഇൻ ഏണിംഗ് മണി, പണം സമ്പാദിക്കുന്നതിൽ അദ്ദേഹത്തിന് യാതൊരു താല്പര്യമില്ല. ആൻഡ് സോ ഹി നെവർ കെയർസ് ടു അക്യുമുലേറ്റ് സച്ച് സേവിങ്സ്. അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ സേവിങ്സ് വേണം, ബാങ്കിൽ കുറേ പണം നിക്ഷേപിക്കണം, അങ്ങനത്തെ ചിന്തകളൊന്നും അദ്ദേഹത്തിന് ഇല്ല. ഹി ഈസ് വെരി സിൻസിയർ ഇൻ ഹിസ് ഡ്യൂട്ടി ആൻഡ് നെവർ എക്സ്പെക്ട്സ് എനി റിവാർഡ് ഫോർ ഹിസ് സെൽഫ്ലെസ് വർക്ക്. താൻ ചെയ്യുന്ന ഡ്യൂട്ടിയിൽ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും യാതൊരു പ്രതിഫലം പ്രതീക്ഷിക്കാതെ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ. കറേജ്, സെൽഫ് കൺട്രോൾ ആൻഡ് ഫെയ്ത്ത് ആർ ഹിസ് അസെറ്റ്സ്. അവൻ്റെ അസെറ്റ് സമ്പത്ത് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ധൈര്യം, സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ്, വിശ്വാസം. അവളൊരു വിശ്വാസിയാണ്, എ പ്രാക്ടീസിങ് മുസ്ലിം എന്ന് പറയാം. ഹി സ്പോക്ക് ഇൻ എ ഹോഴ്സ് ആൻഡ് ഹോളോ വോയിസ്. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒരുമാതിരി പരുക്കൻ ശബ്ദമായിരുന്നു. അതുപോലെ ആ ഒരു ഷിപ്പിൽ സ്മാൾ പോക്സ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ ഒരു ദുരന്ത മുഖത്ത് ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഡോക്ടറെ സഹായിക്കാനെത്തുന്നത് ഹസനാണ്. ക്യാപ്റ്റൻ ഹാമ്പിൾ ഹസനെയാണ് ഏൽപ്പിക്കുന്നത് സഹായിയായിട്ട്. ഈസ് റെഡി ടു സെർവ് ദം ഈവൻ ദോ ഇറ്റ് ഈസ് എ കണ്ടാജിയസ് ഡിസീസ്. പെട്ടെന്ന് മറ്റുള്ളവർക്ക് പകരുന്നൊരു അസുഖമായിട്ട് പോലും അവിടെ സേവനത്തിനായിട്ട് അദ്ദേഹം തയ്യാറായി വരുന്നു. ഹിസ് ഹാർട്ട് ഫീൽസ് ഡീപ്ലി ഫോർ ദ പേഷ്യൻസ് ആൻഡ് ക്രൈസ് ഫോർ ദം. ആ രോഗികളുടെ അവസ്ഥ കണ്ടിട്ട് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് സങ്കടം വരുന്നു, കരയുന്നുണ്ട്. വെൻ ദ പേഷ്യൻസ് ഡൈ ദർ ബോഡീസ് ആർ ത്രോൺ ഇൻ ടു ദ സീ ഓൺലി ആഫ്റ്റർ ഹിസ് പ്രയർ. പ്രത്യേക പ്രാർത്ഥനയും അതിൻ്റെ ആ മരിച്ച ആളുകളുടെ വിശ്വാസമനുസരിച്ചുള്ള ആചാരങ്ങളൊക്കെ നടത്തിയിട്ടാണ് കടലിലേക്ക് എടുത്തെറിയുന്നത് സ്മാൾ പോക്സ് ബാധിച്ച് മരിച്ച ആളുകളെ. ഹി അഡ്വക്കേറ്റ്സ് കമ്മ്യൂണൽ ഹാർമണി ത്രൂ ഹിസ് കെയർ. തൻ്റെ കഥാപാത്രത്തിലൂടെ അദ്ദേഹം ഒരു മത സൗഹാർദ്ദമാണ് മുന്നോട്ട് വെക്കുന്നത്. ദ ഇൻസിഡൻസ് ഇൻ ദ സ്റ്റോറി റിവീൽസ് സിമ്പതറ്റിക് ആസ് വെൽ ആസ് എംപതറ്റിക് ഫീലിങ്സ് ഓഫ് ഹസൻ. ഹസന് മറ്റുള്ളവരോട് സിമ്പതിയും എംപതിയും, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളിൽ അനുകമ്പ തോന്നുക മാത്രമല്ല, മറ്റുള്ളവർ ചിന്തിക്കുന്ന അവരുടെ പ്രയാസങ്ങളിൽ അവർ അനുഭവിക്കുന്നത് അവരുടെ പെർസ്പെക്റ്റീവ് നോക്കിക്കാണാനുള്ള ഒരു മനസ്സുള്ളതിനുടമയാണ് ആര്, ഹസൻ. ദ ക്യാരക്ടർ ഓഫ് സെരാങ് ഈസ് പ്രസൻറ്റഡ് ഹിയർ ആസ് എൻ ഇല്ലസ്ട്രേഷൻ ഫോർ എ മാൻ വിത്ത് എ ഗുഡ് ഹാർട്ട് തോട്ട് ആൻഡ് ഡീഡ്. നല്ല ഹൃദയമുള്ള, നല്ല ചിന്തകളുള്ള, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു മനുഷ്യന് ഉത്തമ ഉദാഹരണമാണ് സെരാങ് എന്ന് പറയുന്നത്. ഈസ് എ ക്യാരക്ടർ വർത്ത് ഇമിറ്റേറ്റിംഗ്. മറ്റുള്ളവർക്ക് അനുകരിക്കാവുന്ന ഒരു കഥാപാത്രം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അതിൽ നരേറ്ററായിട്ടുള്ള ഡോക്ടർ എ ജെ ക്രോണിനെ കുറിച്ചും പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചതാണ്. ഡോക്ടർ എ ജെ ക്രോണിൻ ഈസ് ദ നറേറ്റർ ഓഫ് ദ സ്റ്റോറി ദ സെരാങ് ഓഫ് റണാഗഞ്ചി. ഹി ഡിഡ് ഹിസ് ഡ്യൂട്ടി സിൻസിയർലി ആൻഡ് എഫിഷ്യൻ്റ്ലി. അദ്ദേഹം തൻ്റെ ജോലിയൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് വളരെ ഫലവത്തായിട്ട് ചെയ്തു എന്ന് തന്നെ പറയണം. ഹി വാസ് യങ് ആൻഡ് ഇൻഎക്സ്പീരിയൻസ്ഡ് ഇൻ ഹിസ് പ്രൊഫഷൻ. നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് നറേഷനിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട് അദ്ദേഹം യങ് ആയിരുന്നു, കൂടുതൽ അനുഭവ സമ്പത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഈവൻ ദ ഹി വാസ് അഫറേഡ് അറ്റ് ഫേഴ്സ്റ്റ് വെൻ ദ സ്മാൾ പോക്സ് വാസ് റിപ്പോർട്ടഡ്, ലേറ്റർ ഹി റീഗെയിൻ കോൺഫിഡൻസ് വിത്ത് ദ സപ്പോർട്ട് ഓഫ് ഹസൻ ആൻഡ് ട്രീറ്റഡ് ദ പേഷ്യൻസ് വിത്ത് കെയർ. തുടക്കത്തിൽ ആളാകെ പേടിച്ചെങ്കിലും സ്മാൾ പോക്സ് റിപ്പോർട്ട് ചെയ്ത കഥ കേട്ടപ്പോൾ, പക്ഷേ അദ്ദേഹം തൻ്റെ ആത്മവിശ്വാസമൊക്കെ ആ ഹസൻ്റെ സപ്പോർട്ട് കിട്ടിയപ്പോൾ അദ്ദേഹം ആ ആത്മവിശ്വാസമൊക്കെ കൊണ്ടെടുത്ത് വളരെ ഭംഗിയായിട്ട് രോഗികളെ പരിചരിച്ചു എന്നുള്ളതാണ്. ഈ ഡിസ്കസ്ഡ് എവറിത്തിങ് വിത്ത് ക്യാപ്റ്റൻ ഹാമ്പിൾ. എല്ലാ വിഷയങ്ങളും ക്യാപ്റ്റൻ ഹാമ്പിളുമായിട്ട് ചർച്ച ചെയ്തിരുന്നു.
യു ആർ സർപ്രൈസ്ഡ് അറ്റ് ദ നോബിൾ ക്വാളിറ്റീസ് ഓഫ് ഹസൻ. ഹസൻ്റെ ആ മഹോന്നതമായിട്ടുള്ള സ്വഭാവം കണ്ടിട്ട് അത്ഭുതം കൂറിയിരുന്നു. ഹി കുഡ് മാനേജ് ദി ഡിസാസ്റ്റർ വിത്ത് അവൈലബിൾ റിസോഴ്സസ് ആൻഡ് സീംഡ് ബ്രേവ് വൈൽ ഡീലിംഗ് വിത്ത് സച്ച് എ കണ്ടാജിയസ് ഡിസീസ്. അത്രയും പേടിപ്പെടുത്തുന്ന സ്മാൾ പോക്സ് എന്ന രോഗമായിട്ട് പോലും, പകരുന്ന പകർച്ചവ്യാധിയായിട്ട് പോലും ധൈര്യത്തോടു കൂടി അവൈലബിളായിട്ടുള്ള വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ആ രോഗികൾക്ക് വേണ്ട പരിചരണം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ ഡിഡ് എൻ്റർടൈൻ മിസ് ജോബ് സ്മിത്ത്. ജോബ് സ്മിത്തിനോട് തീരെ യോജിപ്പുണ്ടായിരുന്നില്ല. ആർക്ക്? ഡോക്ടർ എ ജെ ക്രോണിന്, ഹു ലാഫ്ഡ് അറ്റ് ഹസൻ. ഹസനെ പരിഹസിച്ച് ചിരിക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ടായിരുന്നു ജോബ് സ്മിത്ത് സ്റ്റോറിയുടെ തുടക്കത്തിലും ഒടുക്കത്തിലൊക്കെ. ഹി വാസ് എ ഗുഡ് ഒബ്സർവർ ആൻഡ് എ മാൻ ഓഫ് വാല്യൂസ്. നല്ല നിരീക്ഷണ പാഠവുമുള്ള, ജീവിതത്തിൽ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു കഥാപാത്രമെന്ന് നമുക്ക് ഡോക്ടർ എ ജെ ക്രോണിനെ വിശേഷിപ്പിക്കാം. സരാംഗ പ്രണാഗഞ്ചിയിലെ മറ്റൊരു കഥാപാത്രമാണ് ജോബ് സ്മിത്ത്. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ജോബ് സ്മിത്തിനെ കുറിച്ചും ചോദിച്ചേക്കാം. ഞാൻ പറഞ്ഞു 160 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ക്യാരക്ടർ സ്കെച്ച് ക്വസ്റ്റ്യൻസ് 2-3 നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ജോബ് സ്മിത്ത് ബിലോങ്സ് ടു ദ അപ്പർ ക്ലാസ് സൊസൈറ്റി. ഹസൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഒരു സമൂഹത്തെ, ഒരു പ്രത്യേക ക്ലാസ്സിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. എ ജെ ക്രോണിൻ അപ്പർ ക്ലാസ് സമൂഹത്തിൻ്റെ തന്നെ ഒരു പ്രതിനിധിയാണ്. എന്നാൽ ആ അപ്പർ ക്ലാസ് സമൂഹത്തിൻ്റെ ഒരു ബ്ലാക്ക് ഇമേജ് പുറത്ത് കാണിക്കുന്ന കഥാപാത്രമാണ് ജോബ് സ്മിത്ത് എന്ന് പറയുന്നത്. ഷീ പ്രസൻസ് ഹെർസെൽഫ് ഇൻ എ ഡാഷിംഗ് സ്റ്റൈൽ ടു ലുക്ക് യങ്ങർ. പ്രായമുണ്ടെങ്കിലും ആൾ യങ്ങാണെന്ന് മറ്റുള്ളവർക്ക് തോന്നാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള മേക്കപ്പും ഫാഷൻ ഡിസൈനിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഷീ ഈസ് എ ബോർ ആൻ അസേർട്ടീവ് ബോർ, ഒരു ബോറൻ കഥാപാത്രം. ഷീ ഈസ് എ ചീഫ് പ്രൊമോട്ടർ ഓഫ് എൻ്റർടൈൻമെൻറ്റ്സ് ഇൻ ദ ഷിപ്പ്. ആ ഷിപ്പിലെ മിക്കവാറും ആസ്വാദനങ്ങളുടെയൊക്കെ പ്രൊമോട്ടർ, അതിൻ്റെയൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ആരായിരുന്നു? ജോബ് സ്മിത്ത് ആയിരുന്നു. ഷീ ഗിവ്സ് ഇമ്പോർട്ടൻസ് ഓൺലി ടു ലുക്സ്. തൻ്റെ കാഴ്ചയ്ക്ക് പ്രാധാന്യം നൽകുന്ന ആളാണ്, സ്വഭാവത്തിനല്ല. ഷീ ഈസ് മച്ച് സെൽഫിഷ്, വളരെ സെൽഫിഷായിട്ടുള്ള കഥാപാത്രം. ഷീ ഡസ് നോട്ട് സ്പെയർ എനി വൺ ഫ്രം ഹെർ നേസ്റ്റി വിറ്റ്. അവളുടെ വൃത്തികെട്ട സംസാരത്തിൽ ആരെയും അവൾ വെറുതെ വിടില്ല. കണ്ണിൽ കാണുന്നവരെയൊക്കെ കുറിച്ച് കമൻ്റ് അടിക്കുന്ന സ്വഭാവക്കാരി. ഇറ്റ് വാസ് ടു മച്ച് ഇംപ്രോപ്പർ ഓൺ ഹർ പാർട്ട് ടു ടീസ് ആൻഡ് ലാഫ് അറ്റ് ഹസൻ ഫോർ ഹിസ് ലുക്സ് ഇൻ ദ ബിഗിനിങ് ആൻഡ് ഇൻ ദ എൻഡ് ഓഫ് ദ സ്റ്റോറി. സ്റ്റോറിയുടെ തുടക്കത്തിലും അതുപോലെ തന്നെ ഒടുക്കത്തിലൊക്കെ ഹസൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ അപ്പിയറൻസ് കണ്ടിട്ട് പരിഹസിച്ച് കളിയാക്കുന്നുണ്ട് ആര്? ജോബ് സ്മിത്ത്. അതൊരിക്കലും ശരിയല്ല, ടു മച്ച് ഇംപ്രോപ്പർ. ദിസ് ഇൻസിഡൻറ്റ് ഇറ്റ്സെൽഫ് ഷോസ് ഹെർ ബീസ്ലി ക്യാരക്ടർ. ഒരു മൃഗീയ സ്വഭാവത്തിനുടമയാണ് അവൾ എന്ന് അത് കണ്ടാൽ നമുക്ക് തോന്നിപ്പോവും. എബൌട്ട് വിച്ച് ഡോക്ടർ എ ജെ ക്രോണിൻ മെൻഷൻസ് അറ്റ് ദ എൻഡ് ഓഫ് ദ സ്റ്റോറി. ഹി ഡിഡൻറ്റ് എൻ്റർടൈൻ മിസ് ജോബ് സ്മിത്ത്. ഡോക്ടർ എ ജെ ക്രോണിൻ കഥ എഴുതിയ ആൾക്കും മിസ് ജോബ് സ്മിത്തിനെ കുറിച്ച് മോശമായ അഭിപ്രായങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ഇതോടുകൂടി ഫോക്കസ് ചെയ്തിരുന്നുള്ള കഥാപാത്രങ്ങളുടെ ഡിസ്കഷൻ ഇവിടെ തീരുകയാണ്. താങ്ക് യു.